പരിശുദ്ധ വല്ലാർ പാടത്തമ്മേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ പരിശുദ്ധ വല്ലാർ പാടത്തമ്മേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ പരിശുദ്ധ വല്ലാർ പാടത്തമ്മേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ യേശുവിൽ പ്രിയ വൈദികരെ സന്യാസ സഹോദരന്മാരെ സഹോദരികളെ വത്സല മക്കളെ കോവിഡ് 19 മഹാമാരിയിൽ നിന്നുമുള്ള വിടുതലിനായി മെയ് മാസം ജപമാലയജ്ഞ മാസമായി പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കൊറോണ വൈറസ് വ്യാപനത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ മഹാവ്യാധി അവസാനിക്കുന്നതിനായി പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥ സഹായം അപേക്ഷിച്ചുകൊണ്ട് മെയ് മാസം മുഴുവൻ ജപമാലയജ്ഞ മാസമായി ആചരിക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ അറിയിച്ചത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 12 അധ്യായം 15 തിരുവചനത്തെ അടിസ്ഥാനമാക്കി സഭയിൽ നിന്ന് പ്രാർത്ഥന നിരന്തരമായി ദൈവത്തിലേക്ക് ഉയർന്നു എന്നതായിരിക്കും ജപമാല മാസത്തിൻ്റെ പ്രമേയമെന്ന് നവസുവിശേഷവൽക്കരണത്തിന് വേണ്ടിയുള്ള പോണ്ടിഫിക്കൽ കൗൺസിൽ വ്യക്തമാക്കിയിട്ടുണ്ട് പരമ്പരാഗതമായി മെയ് മാസം പരിശുദ്ധ കന്യകാമറിയത്തിനാണ് കത്തോലിക്കാ സഭ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ദൈവമാതാവിൻ്റെ മാധ്യസ്ഥ്യം പ്രത്യേകം യാചിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ തന്നെയാണ് മെയ് 1 തീയതി ജപമാലയജ്ഞത്തിന് തുടക്കം കുറിക്കുന്നത് ഈ മഹാമാരിയുടെ കാലത്ത് വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും സമൂഹങ്ങളുടെയും ഇടയിൽ ജപമാല പ്രാർത്ഥന പ്രോത്സാഹിപ്പിക്കാനായി ലോകമെമ്പാടുമുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളും പ്രത്യേകമാം വിധം ഈ ജപമാലയജ്ഞത്തിൽ പങ്കാളികളാകുന്നുണ്ട് നമ്മുടെ അതിരൂപതയിൽ ദേശീയ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസലിക്കയിൽ മെയ് 1 തീയതി ശനിയാഴ്ച വൈകിട്ട് 4:30 അതിരൂപതാതലത്തിലുള്ള ഉദ്ഘാടനം ഔദ്യോഗികമായി ഞാൻ നിർവഹിക്കുന്നതായിരിക്കും വല്ലാർപാടം ബസലിക്കയുടെയും അതിരൂപത പ്രൊക്ലമേഷൻ കമ്മീഷൻ്റെയും പരിശുദ്ധ ജപമാല സഹോദര സഖ്യത്തിൻ്റെയും നേതൃത്വത്തിൽ മെയ് മാസം മുഴുവൻ നടത്തപ്പെടുന്ന ഈ ജപമാലയജ്ഞത്തിൽ പങ്കുചേരുവാൻ എല്ലാ അതിരൂപതാംഗങ്ങളെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഭവനങ്ങളിൽ തന്നെ ഇരുന്നു കൊണ്ട് ഓരോ ദിനവും വല്ലാർപാടം ബസലിക്കയുടെ യൂട്യൂബ് ചാനലിലൂടെ ഈ പ്രാർത്ഥനായജ്ഞത്തിൽ നമുക്ക് പങ്കാളികളാകാം നമ്മുടെ ഇടവകകളിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുൻപോ അതിനുശേഷമോ ജപമാല പ്രാർത്ഥന നടത്തുന്ന പതിവ് തുടരുന്നത് ഉചിതമായിരിക്കും കോവിഡ് മഹാമാരി അതിരൂക്ഷമായി വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ മെയ് മാസം 7 വെള്ളിയാഴ്ച പ്രത്യേകമായ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ദിനമായി ആചരിക്കണമെന്നുള്ള ഭാരത കത്തോലിക്കാ മെത്രാൻ സമിതിയുടെയും കേരള കത്തോലിക്കാ മെത്രാൻ സമിതിയുടെയും നിർദ്ദേശവും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു നമ്മുടെ കൂട്ടായ ജപമാല പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായം ദിവ്യകാരുണ്യനാഥൻ അതിവേഗം സ്വീകരിച്ച് ഈ മഹാമാരിയിൽ നിന്ന്
ലോകത്തെ മുഴുവൻ അതിവേഗം മോചിപ്പിക്കട്ടെ എന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.